നിങ്ങളാണോ ഉർമ്മദേവി? അല്ല. പിന്നെ ഊർമിള മുകളിലെ താമസം. അപ്പോ മിസ്റ്റർ അർജുൻ ദേശായി? അവൻ ഇവിടെ തന്നെയാ, ഇപ്പൊ ഓഫീസിൽ പോയിരിക്കുക. നിങ്ങൾ ആരായിട്ട് വരും അദ്ദേഹത്തിന്റെ? വല്യമ്മ. അതെന്താ അർജുൻ വല്യമ്മയുടെ കൂടെ താമസിക്കുന്നത്? അമ്മയായിട്ട് വല്ല പ്രശ്നമുണ്ടോ? ഊർമിള ദേവി അവിടെ ഉണ്ടോ? അപ്പോ ഉണ്ടെന്ന് തോന്നുന്നു. നിങ്ങളാണോ ഊർമിള ദേവി? അയ്യോ, ഞാനല്ല സാറേ, അത് വേറൊരാളാ. ഞാൻ ഇപ്പൊ വിളിക്കാം. ദേ വന്നിട്ടുണ്ട് നിങ്ങളെ കൊണ്ടുപോവാൻ. ആര്? വേറെ ആര്, പോലീസ് തന്നെ. പോലീസോ? ആ അതേന്ന്, പെട്ടെന്ന് ചെല്ല്, ആളവിടെ വെയിറ്റിങ്ങാ. പക്ഷേ പോലീസ് വന്നിരിക്കുന്നു, ഊർമിള ദേവി അന്വേഷിച്ച. ഊർമിള ദേവി? അതെ. ഞാൻ DYSP ചന്ദ്രശേഖർ. നമ്മൾ ഫോണിൽ സംസാരിച്ചിരുന്നു. ഓർമ്മയുണ്ട് സർ. അകത്തേക്ക് വരണം. നിങ്ങൾ? ഞാൻ അഭിഷേക്, ഇതെന്റെ ഇളമയാ. ഞാൻ അർജുനെ അന്വേഷിച്ചിരുന്നു. അയാളെ താഴെ താമസിക്കുമ്പോ നിങ്ങളെന്താ ഊർമിള ദേവിയോടൊപ്പം ഇവിടെ താമസിക്കുന്നത്? ഞങ്ങളുടേത് വലിയൊരു ജോയിന്റ് ഫാമിലിയാണ് സർ, അറിയാലോ. അതിൻ്റെതായ ചില അറേഞ്ച്മെന്റ്സ് സ്വാഭാവികമാണ്. സർ വന്ന കാര്യം എന്താന്ന് പറഞ്ഞ നിഷ എന്നൊരു പെൺകുട്ടി മിസ്സിംഗ് ആണ്. നിങ്ങൾക്ക് അവളുമായിട്ട് ബന്ധമുണ്ടോ? ഞാൻ ഇവിടെ വരാനും നിഷയെക്കുറിച്ച് നിങ്ങളോട് അന്വേഷിക്കാനും ഒരു കാരണമുണ്ട്. അവളുടെ കോൾ ലിസ്റ്റിൽ നിങ്ങളുടെ നമ്പറിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് കോൾ പോയതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. അതാ ചോദിച്ചത്, നിങ്ങൾക്ക് അവളുമായിട്ടുള്ള പരിചയം എങ്ങനെയാ? എനിക്കറിയാവുന്ന നിഷ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ടാണ്. പോളിസി കാര്യങ്ങളെക്കുറിച്ച് ഇടയ്ക്കിടെ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമായിരുന്നു. ഒരു നല്ല കുട്ടി, നല്ലൊരു തുകയ്ക്ക് ഒരു പോളിസി എടുക്കണമെന്നാണ് ഞാൻ ആലോചിച്ചത്. പക്ഷേ
ഈയിടയ്ക്ക് ആളിന്റെ കോണ്ടാക്ട് ഒന്നും ഇല്ല. ദാറ്റ്സ് എ പോയിന്റ്. ഈയിടയ്ക്ക് കോണ്ടാക്ട്സ് ഒന്നുമില്ല, അതിനെന്താ കാരണം? നിരന്തരം സംസാരിച്ചു കൊണ്ടിരുന്ന ആൾ യാതൊരു കാരണവുമില്ലാതെ പെട്ടെന്നൊരു ദിവസം സംസാരം നിർത്തൂ. അത് എനിക്കറിയില്ല സർ. എന്നാൽ അറിയണം. പറഞ്ഞല്ലോ അവർ മിസ്സിംഗ് ആണ്. നാളെ ഒരു ദിവസം ഒരു കുറ്റിക്കാട്ടിൽ നശിപ്പിക്കപ്പെട്ട നിലയിൽ അവരുടെ ബോഡി കണ്ടെത്തിയാൽ നിങ്ങൾക്കും അത് പ്രോബ്ലമായി തീരും. എക്സ്ക്യൂസ് മീ സർ, ഇതെന്താ സാർ നടക്കുന്നത്? ഇളയമ്മ ഇവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണോ? ആരെങ്കിലും എവിടെയെങ്കിലും മിസ്സിംഗ് ആയാൽ അവരുടെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള മുഴുവൻ പേരെയും നിങ്ങൾ ചോദ്യം ചെയ്യുമോ? അഥവാ ചോദ്യം ചെയ്യുകയാണെങ്കിൽ അതിന് അതിൻ്റെതായ ചില ഫോർമാലിറ്റീസ് ഇല്ലേ? അല്ല, അറിഞ്ഞുകൂടാത്തോണ്ട് ചോദിക്കുക. വെറുതെ ടെൻഷൻ വേണ്ട. ഞാൻ വന്നത് നിങ്ങളുടെ ഇളയമയെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ ഒന്നുമല്ല. ഒരു കേസ് രജിസ്റ്റർ ചെയ്താൽ അത് അന്വേഷിക്കുന്നതിന് ഞങ്ങൾക്ക് ചില രീതികളൊക്കെ ഉണ്ട്, ചില ഫോർമാലിറ്റീസ്. പിന്നെ നിങ്ങൾ ചോദിച്ചത് കൊണ്ട് വേണമെങ്കിൽ പറയാം, ഒരു മിസ്സിംഗ് കേസ് വന്നാൽ ഒന്നല്ല ഒരുപാട് പേരുടെ കോണ്ടാക്ട് ലിസ്റ്റുകൾ ഞങ്ങൾ പരിശോധിക്കാറുണ്ട്. പരിശോധന മാത്രമല്ല, ചിലപ്പോൾ നിരന്തരം നിരീക്ഷിച്ചെന്നും വരും. ദേശായി കുടുംബത്തിൽ ചിലരെങ്കിലും അതിൽ പെടാതിരുന്നാൽ നിങ്ങൾക്കുള്ള ഊർമിളാദേവി ഒരു ദിവസം ഓഫീസിലേക്ക് ഇറങ്ങേണ്ടി വരും. ഫോർമലായിട്ട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഞാൻ ടൈം വിളിച്ച് പറയാം. ഓക്കെ ഓക്കെ സർ. എന്തോ വലിയ കുഴപ്പാണല്ലോ ഇളയമ്മേ, നിഷയ്ക്ക് എന്താ പറ്റിയത്? എന്ത് പറ്റാൻ എനിക്കറിയില്ല. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഇളയമ്മ അവള് നിരന്തരം സംസാരിച്ചിരുന്നു എന്നല്ലേ ആ പോലീസ് ഓഫീസർ പറഞ്ഞത്? അതിന് നീ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഈ നിഷ എന്ന് പറയുന്നവളെ ഇളയമ്മ കൊന്നു കളഞ്ഞെന്നാണോ? ഒരാളുടെ മിസ്സിംഗ് കേസ് ആവുമ്പോ പോലീസ് ഇങ്ങനെ പലരെയും കാണും, പലരെയും ചോദ്യം ചെയ്യുകയും ചെയ്യും. ദാറ്റ്സ് എ റുട്ടീൻ. അതിന്റെ അർത്ഥം ചോദ്യം ചെയ്യപ്പെടുന്നവരെല്ലാം കുറ്റവാളികളാണെന്നല്ല. ഓ, ഇതൊക്കെ പറയുമ്പോ പറയാൻ കൊള്ളാം. അല്ലെങ്കിൽ പിന്നെ ഒരു പെണ്ണിനെ കാണാതായപ്പോ അമ്മയും മോനെ അന്വേഷിച്ച് പോലീസ് വരേണ്ട കാര്യം എന്താ? നിങ്ങളൊരു അക്ഷരം മിണ്ടി പോരുത്. കുറെ കാലമായിട്ട് നിങ്ങൾ ഈ വീടിന്റെ സ്വസ്ഥത നശിപ്പിച്ചോണ്ടിരിക്കുക. വേണ്ട വേണ്ടെന്ന് വെച്ചാൽ സമ്മതിക്കല. ഓരോ പ്രാവശ്യവും തള്ളക്ക് കൂട്ടുപിടിച്ച് വാലായിട്ട് മോളും കാണും. ഇന്ന് ഞാനിത് ഇവിടെ അവസാനിപ്പിക്കുക. ഈ വീട്ടിൽ ഇനി നിങ്ങൾ നിൽക്കണമെന്നില്ല. ഉടൻ പോണം ഇവിടുന്ന്. അഭിഷേക്, ഇളയമ്മ ഒന്നും പറയണ്ട. ഇതുപോലെ മുമ്പൊരവസരത്തിൽ എന്നെ തടുത്ത ഇളയമ്മ ഇനി അതിന് ശ്രമിക്കണ്ട. പറഞ്ഞത് കേട്ടല്ലോ, ഈ കുടുംബത്തിന് പ്രശ്നം ഉണ്ടാക്കാൻ ഇനി നിങ്ങളിവിടെ നിൽക്കണ്ടെന്ന്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടുന്ന് പോയാൽ പറ്റും. നിങ്ങളുടെ മകൾക്ക് എതിർപ്പുണ്ടെങ്കിൽ അവളെ എങ്ങനെ കൂട്ടിക്കൊണ്ടു പോകും? എനിക്ക് യാതൊരു എതിർപ്പുമില്ല. ഇപ്പൊ ഈ വീട്ടില് എനിക്ക് ഭാര്യയേക്കാൾ ആവശ്യം സമാധാനമാണ്.
ആന്റി, അതെടുത്ത് ആരാണെന്ന് നോക്കാം. ഏയ്, അത് വേണ്ട. നിനക്ക് വന്ന ഫോൺ നീ തന്നെ എടുത്താ മതി. ഏയ്, എന്നെ ഇവിടെ ആര് വിളിക്കാനാ? ഒന്നുകിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിഷ, അത്രേ ഉള്ളൂ. ആന്റി ഒന്ന് എടുത്തു നോക്കേ. ശരിയാ, നിഷയാണെങ്കിൽ രണ്ട് വർത്തമാനം പറയണം. നമ്മളിങ്ങനെ ടെൻഷൻ എടുപ്പിച്ചതിന്. അയ്യോ, ഇത് നിന്റെ ഹസ്ബൻഡാ. ആഹാ, ഇന്ന് ഫോൺ പിടിക്ക്, ഞാൻ ചെയ്തോളാം അതൊക്കെ. ഹലോ. ആ, എന്താ ഇന്നലെ വിളിക്കാത്തെ? ഓ, അത് ശരി. ഏയ്, മോക്ക് കുഴപ്പമൊന്നുമില്ല. ശരി. ആ, പിന്നെ ഇനി ഇദ്ദേഹം വിളിക്കുമ്പോൾ ഇവിടുത്തെ അങ്കിളിനൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ കൊടുക്കാവേ. ആന്റി, ഓ, അങ്കിളിന് ഈ ഫോണൊന്ന് കൊണ്ട് കൊടുക്കൂ. ഇന്നലെ ആവശ്യപ്പെട്ടതല്ലേ എന്റെ ഹസ്ബൻഡിനോടൊന്ന് സംസാരിക്കണമെന്ന്. ഏയ്, അതൊന്നും സാരമില്ലെന്നേ. അദ്ദേഹം വെറുതെ ഓരോന്ന് പറഞ്ഞെന്ന് വെച്ച് വേണ്ട. അത് കുഴപ്പമില്ല, എന്തായാലും ഇങ്ങോട്ട് വിളിച്ചതല്ലേ. അവർ തമ്മിലൊന്ന് സംസാരിക്കട്ടെ പ്ലീസ്. ഇവളുടെ ഒരു കാര്യം. തോക്കൊന്ന് മാറ്റി വെച്ച് ഈ ഫോണിലൊന്ന് സംസാരിച്ചേ. അനിതയുടെ ഹസ്ബൻഡാ. ഇനി വിളിക്കുമ്പോ സംസാരിക്കണമെന്ന് പറഞ്ഞിരുന്നില്ലേ? വേണോ? വേണം. ഹലോ, ഗുഡ് മോർണിംഗ് മേജർ സാബ്. ഞാൻ അനിതയുടെ ഹസ്ബൻഡാ. ഗുഡ് മോർണിംഗ്. ഞാൻ വെറുതെ ഒന്ന് പരിചയപ്പെടണമെന്ന് അനിതയോട് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അറിയാം സർ, അപ്രതീക്ഷിതമായ ഒരു സമയത്ത് അനിതയ്ക്കും കുഞ്ഞിനും സാറും ഫാമിലി നൽകുന്ന സപ്പോർട്ടിന് വലിയ നന്ദിയുണ്ട്. ഞാൻ ഉടനെ തിരികെ എത്തും. എത്തിയാൽ ഉടനെ സാറിനെ കാണാൻ വരുന്നുണ്ട്. വരൂ വരൂ, പക്ഷെ അതിനുവേണ്ടി ധൃതിയൊന്നും വെക്കണ്ട കേട്ടോ. പിന്നെ പോയ കാര്യമൊക്കെ ശരിയാക്കിയിട്ട് വന്നാ മതി. അതുവരെ അനിതയും കുഞ്ഞുമോളും ഇവിടെ സേഫാ. ശരി സർ. എന്നാ പിന്നെ കാര്യങ്ങൾ നടക്കട്ടെ. പരിചയപ്പെട്ടത് വലിയ സന്തോഷം. ആ, നമുക്ക് പിന്നെ കാണാം. കാണാം സർ. താങ്ക് യു, താങ്ക് യു വെരി മച്ച്. ആരായത്? താനിങ്ങോട്ട് വരാനുള്ള വഴിയൊക്കെ മറന്നോ? വഴി മറക്കാനോ? എന്താ ഈ പറയുന്നത്? വാ വാ, അത് തിരിക്കാം. അയ്യോ, എന്തായി തോക്കുമായിട്ടൊക്കെ? സുഖം തന്നെയല്ലേ? ഓ, സുഖം. കൊറേ നാളായല്ലോ കണ്ടിട്ട്. ആ, അതിന് ഇയാള് വലിയ കോർപ്പറേറ്റ് മുതലാളിയല്ലേ സേതു. പഴയ സുഹൃത്തുക്കളെയൊക്കെ ഓർക്കാൻ എവിടാ സമയം? ഇപ്പൊ ക്ലബിന് ഇലക്ഷന്റെ സമയമായി, അതിന് ആൾക്കാരെ കാൻവാസ് ചെയ്യാൻ ഇറങ്ങിയതല്ലേ. ഏയ്, അങ്ങനെയൊന്നുമല്ല. ബിസിനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഫാമിലി ഇഷ്യൂസ് ആണെങ്കിൽ വേറെ. മോനും ഫാമിലി വന്നിട്ടുണ്ടോ?
അതോ മോളോ? ഇതൊരു ഗസ്റ്റിന്റെ കുഞ്ഞാ. സേതു, കുഞ്ഞിനെ പോയി എടുക്ക്, അത് കരയെന്ന് കേട്ടില്ല. പറയൂ മേജർ, കേക്കട്ടെ മേജറിന്റെ പട്ടാള കഥകളൊക്കെ. ദേശസ്നേഹം ഉണർന്നിട്ട് കുറെ നാളായി. കുടിക്കാൻ എന്താ വേണ്ടേ? കൂൾ ഡ്രിങ്ക്സ് വേണോ അതോ ചായ ഉണ്ടാക്കണോ? അത് ബെസ്റ്റ് പാർട്ടിയാ. എടി, കുറെ നാളുകൾക്ക് ശേഷം മുതലാളി എന്നെ കാണാൻ വരുമ്പോ ചായയും കൂൾ ഡ്രിങ്ക്സും ആണോ കൊടുക്കേണ്ടത്? ഇപ്പം ഞങ്ങൾക്ക് കുടിക്കാനുള്ളത് നല്ല ഹോട്ട് സാധനമാണ്. നീ പോയി രണ്ട് ഗ്ലാസും കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. മേജർ, അതൊന്നും വേണ്ട, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്. സാറ് കൂടുതൽ ഡയലോഗ് ഒന്നും പറയണ്ട. താൻ കുറച്ച് ലേറ്റ് ആട്ടേ പോകുന്നുള്ളൂ. താൻ നോക്കി നിൽക്കാതെ ചെല്ലടൂ, പോയി വേഗം എടുത്തോണ്ട് വാ. അതെ, ഞാനൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. ഞാൻ തിരിച്ചു വിളിക്കാം. കാര്യമില്ല മോളെ, മേജറിൻ്റെ ഒരു ഗസ്റ്റാ ദേവരാജ് ദേശായി. ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ പോവും. വലിയ ബിസിനസ് മാനാ. ഞാൻ പരിചയപ്പെടുത്തി തരാം. ഞാനേ ആദ്യം അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കട്ടെ. മോളെ പിടിച്ചേ. എന്തോ ഒരു ക്ഷീണം. ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ട് എത്ര നാളായി. ഒത്തിരി മധുരക്കുറവുണ്ട്, സാരമില്ല. ഓ, ഒരു രുചി അങ്ങോട്ട് തോന്നുന്നില്ല. ആ, എല്ലാത്തിലും ഇപ്പൊ മായമല്ലയോ. എന്ന് വെച്ച് നമുക്കിപ്പോ കളയാൻ പറ്റുമോ? വർഷയ്ക്ക് കൊടുക്കാം. മോളെ, വർഷേ, ഓ
നീ ഇതങ്ങോട്ട് കുടിച്ചേ. അല്ല, നീ ഇതെവിടെ പോവാ? വർഷേ പോകുന്നത് ഞാനല്ല, ഞാനീ അടുക്കുന്നതേ അമ്മയ്ക്ക് വേണ്ടിയിട്ടാ. അമ്മ ഇപ്പൊ തന്നെ വീട്ടിലേക്ക് പോയ്ക്കും. അവിടുത്തെ ഊർമിളാ ദേവിയും ഇവിടുത്തെ അർജുനും ഒക്കെ എന്തോ ചില പോലീസ് കേസുകളിലൊക്കെ പെട്ടിട്ടുണ്ടെന്നാ കേട്ടത്. ഊർമിളാ ദേവി അന്വേഷിച്ചൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ദേശായി വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അയാൾ അർജുൻ ദേശായിയും കൂടെ കൊണ്ടേ പോകും. ജീവിതം കുട്ടിച്ചോറാകാൻ പോകുന്നതേ എന്റെ മോള് വർഷയ്ക്കും മധുമതിയുടെ മോൻ അഭിഷേകനുമാണ്.